Namaskaram. Lights, camera, action, and number of channel like every Kirkudi Swagadam, Yaningala Chandula Dinesh. Air a Sandor Stor would in the Lord and Kiri Paran Dadiat. And there, we render those a mumble. We too many ambo. And a phone like Yan Fidi Lata or a phone call one. Yan phone at a kumbo. While a Padinish Abdatil. Hello, Mr. Dinesh. Yamanade Dinesh. Jan Jaychandran nanu. Ini petan kati ila. Jan jodich ara. Jan Jaychandran nanu. Paatukaran P Jaychandran. Satyamayittu jan paraya. Irunna kaseril ninnu jan padi eneetu. Jan paranju paranam cheta. Jan ayyo endokke paranju ayyo ayyo endokke endokke paranju. Paranam cheta ennu. Dinesh. Enna kurichu ningal cheytha program. Yang kandu, ini juga yang kita istapatu. Yang dah warmi itu dengan marah itu orangnya, urusan hari kahiyi mel dinesh samsaari chu. Ini apa dah orang dinesh ini terapi barangel kita ni dah chu. Orang alih chu noku, anbudu wassa kala dina adiomai Malayala sinema gan tenin deal mottam parna, P J Chandra itu orangnya gaya ganan bulekin dah. Nal paratil uru nal mukal paratu parian, orang itu orang bulekin mau ini kahadisian tu. I reckon I can part to body a P. J. Chandran in the number of the P. N. Vlikia in the Paribo. Yambaranu, Jayata, Yende Jivathil, Etun, Tanyuai, and Nimshangu Loden in Yakarabu. Tangled a Shabda Gilkumba, Rikivala, the whole. Dinesh Ningalandu, and in Alpha the Varsha Sidmil in the Yena Parija Pratu. Yambaranjana program in Paranitatalo. Munsundi Karnaya, Chetana Parija Pran, Chamalai. Dinesh Yan Munsundi Karnana, but say. Jangan hari orang berakit dengan orang lain. Ninggal mana pergi pada tu musim ayam. Jangan pernah tiubanda berita ini yang dengan program ini cerita beri beri. Terusuri beri jangan kerana bom beri jangan cerita nak kandola. Ini kita cerita pergi pernah. Dinesh ini pola orang ini pergi pergi lagi ini ini kian musim. Terus cerita Dinesh. Jangan ninggal pergi pergi. Ini ke lights camera action orang ini channel ini YouTube channel itu orang ini satu dhanya maya mukhor sama ini kita tony. Malayalam tu deh bawa gaya kan, yangna teri urus sendiri ke banding ingat samsaari kena kita pun. Malayalam tu leh tu gaya kan, alagi leh tu sinema kar ingat abli kima rahal leh. Nama le, jana 100 episode ber, 80, 90, 50 tu nengko pernah reward episode sinema manggalatil, palera kurcuci urdi turut. Orang alu boleh yangna abli cut. Dinesh, ninggal le yangna kurcuci urdi article gantu hata. Ila kan nana, alagi ila kan musim ayam yangna nuru mamutiom mohalalu dilipu pernah tu. Pernah tidak? Jangan Kerala itu dikira ni mamutie mohalal ni ada kan interest itu. Orang page Kerala itu, orang full page ni mamutie kurus, orang page ni yothaki bawa ni datang leh dosa mohalal ni interest itu. Ini orang ni apa leh? Nengar ada interest mana? Yang lain kita hendu beberapa kerja orang ini cekan ni ente cuci tidak. Adi mai tan. Nampak ke arah sini orang kanan orang badiya manusia. Apinan ini gaya kan, faham gaya kan? Yang ni apa leh? Cepat ni macam. Ini kita reward santosa. Yang pernah cerita ini awasan cerita badiya. Kalau orang Goban Sangitan nalgii hari ni hari ane ni dia orang fakti kan yang kita tu Sri Krishna kurus. Cetan ini perayaan tu lindu manusia mai padi riki unduh unduh mana bateh kembar ne marbadi. Yang nallah dinesh adu padi adu guruai rapan. Itre ini elmi elala, phawa gaya kan jayetan. Uripadu kana ini minim padaanu, nampol orang pun jiwi kanu, sarveshan edan nalgatay yang atma samai prati. Namaskar. Sukrutam itu pernah padam. Saya asosiasi itu padam. Inti Vasudevan Nayar Reddy, Hari Kumar Samidhan cipta curi ini Sukrutin de. Orca palat eh, Mamuti Abhinay kita Ravi Shankar na biadil eh, lokasi lo shooting narakkan. An shooting narakum bo, campaign shooter lalang kerja ni close lirikum bo. Mamuti kepada kamera ini lende, kai ingat kani kian, ini balat tek. A kai lo noki ana shooting ada telor kariam. Mamuti kibar ini, kahil noki, Narendra Prasad itu berani, ini priya pada Prasad sar dialogue beriya. Dialogue terus apa, samudaya kan, cut beranu dan Prasad sar beriya. Dinesh, dengarai a kahil a black spot itu lalu, a spot atau ini pertama matma. Yang nyetipu, karena ini kahil kerat spot, itu wakubu,
ദാ ഇവിടെ ഒരു കറുത്ത കടുകിൻ്റെ അത്രയുള്ള ഒരു കറുത്ത സ്പോട്ട് കിടക്കുന്നു. ഇത്രയും ദൂരെ നിന്ന പ്രസാദ് സാർ ആ കറുത്ത സ്പോട്ട് കണ്ടെത്തിയിരിക്കുന്നു. ദിനേശ് ആ സ്പോട്ട് ഉണ്ടല്ലോ, ആ സ്പോട്ട് കുറച്ചുകൂടി നടുക്കാണ് വന്നിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് ഹൃദ്രോഗം ഉണ്ടാകുമായിരുന്നു ഭാവിയിൽ. ഇതിപ്പോൾ മേളിലായതുകൊണ്ട് കുഴപ്പമില്ല. കാടാൻ വിളിച്ചെന്ന് 11 തേങ്ങ മുട്ടണം നിങ്ങൾ. അപ്പോൾ അവിടെ കസേരയിൽ നിന്ന മമ്മൂട്ടി ഇതെല്ലാം കേട്ടിങ്ങനെ ഇരിക്കുക, കാടാൻ വിളിച്ചെന്ന് 11 തേങ്ങ മുട്ടിയാൽ ഈ കയ്യിലൊക്കെ ചെറിയ കറുത്ത സ്പോട്ട് പോകുമെന്നും ആ സ്പോട്ട് നടുക്ക് ഉള്ളം കയ്യിലേക്ക് വന്നിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് ഭാവിയിൽ ഹൃദ്രോഗമുണ്ടാകുമെന്നും ഒക്കെ പ്രസാദ് സാർ പറയുന്നത് മമ്മൂട്ടി ഇങ്ങനെ കേട്ടിരിക്കുകയായിരുന്നു. ആ ക്ലോസപ്പ് ഷോട്ടുകളെല്ലാം കഴിഞ്ഞപ്പോൾ ഞാൻ വല്ലാതായി, കാരണം ഹാർട്ട് അറ്റാക്ക് വരാനുള്ളത് മാറി, സമയം മോശം, മുകളിലോട്ട് കയറിയല്ലോ എന്നൊക്കെ പറഞ്ഞ് ഞാൻ വല്ലാതായി നിൽക്കുക. ആ ക്ലോസപ്പുകൾ കഴിഞ്ഞപ്പോൾ മമ്മൂട്ടി വിളിച്ചിരുത്തിയിട്ട് പ്രസാദ് സാറിനോട് ആ കറുത്ത സ്പോട്ടുകളെ കുറിച്ച് ചോദിച്ചു. അപ്പോൾ നമ്മുടെ കയ്യിലായാലും മുഖത്തായാലും ശരീരത്തിലായാലും വരുന്ന കറുത്ത സ്പോട്ടുകളെ കുറിച്ച് പ്രസാദ് സാർ ആധികാരികമായി സംസാരിക്കുകയാണ്. എനിക്കതൊരു പുതിയ അറിവായിരുന്നു. കാരണം വിപ്ലവ നായകനായി, എന്താ പറയുക, തീവ്രതയുള്ള കമ്മ്യൂണിസ്റ്റുകാരനായി ജീവിച്ച് പിന്നെ അതെല്ലാം വച്ചൊഴിഞ്ഞ് ആത്മീയതയിലേക്ക് പോയ, ജാതി പറഞ്ഞാൽ എന്താ കുറ്റം എന്നുള്ള പുസ്തകം വരെ എഴുതിയ നരേന്ദ്രപ്രസാദ് എന്ന് പറഞ്ഞ പ്രൊഫസർ നരേന്ദ്രപ്രസാദ് എന്ന് പറഞ്ഞ വലിയ മനുഷ്യൻ, ഒരു ഹസ്തരേഖാ ശാസ്ത്രജ്ഞനെ പോലെ കയ്യിലെ സ്പോട്ടുകളെക്കുറിച്ച്, ദേഹത്ത് വരുന്ന സ്പോട്ടുകളെക്കുറിച്ച്, അതിൻ്റെ ദോഷങ്ങളെക്കുറിച്ച്, ഗുണങ്ങളെക്കുറിച്ചൊക്കെ മമ്മൂട്ടിയോട് സവിസ്തരം പറയുമ്പോൾ ഞാൻ അടുത്ത് സാവബോധം കേട്ടുനിന്നു. അതാണ് പ്രസാദ് സാറിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ എൻ്റെ മനസ്സിലൂടെ കടന്നു പോകുന്ന ആദ്യത്തെ ചിന്ത. ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടറായിരിക്കുന്ന കാലത്ത് ഏത് പടത്തിന് പോയാലും ഞാൻ എം ജി സോമൻ എന്ന് പറയുന്ന സോമേട്ടൻ്റെയോ നരേന്ദ്രപ്രസാദ് എന്ന് പറയുന്ന പ്രസാദ് സാറോ ആ പടത്തിൽ അഭിനയിക്കുന്നുണ്ടെങ്കിൽ ഷൂട്ടിംഗ് കഴിഞ്ഞാൽ മിക്കവാറും രാത്രികാലങ്ങളിൽ ഉറക്കം വരുന്നതുവരെ, എനിക്കോ അദ്ദേഹത്തിനോ ഉറക്കം വരുന്നവരെ അവരുടെ റൂമിലാണ് ഞാൻ ഇരിക്കാറ്. കാരണം സോമേട്ടനാണ് വരുന്നതെങ്കിൽ കേരള ശബ്ദം, മംഗളം, മനോരമ, മാതൃ, അങ്ങനെ കുറേ പൈങ്കിളി വാരികൾ, ഞാൻ ആ ഫിലിം മാഗസിൻ, ഇങ്ങനെ എല്ലാം കൂടെ ഒരു കെട്ട് പുസ്തകം വീക്കിലികളുമായിട്ടാണ് സോമേട്ടൻ സെറ്റിലേക്ക് വരാറ്. അപ്പോൾ ഇത് റൂമിൽ ചെന്നാൽ ഒരു കെട്ട് വീക്കിലി ഇരിക്കും. അപ്പോൾ ആ വീക്കിലി നമുക്ക് ഫ്രീ ആയിട്ട് വായിക്കാമല്ലോ. എനിക്ക് ഉറക്കം വരുന്നതുവരെ ഞാൻ അവിടെ ഇരുന്ന് വായിക്കും. സോമേട്ടൻ കിടന്നുകൊണ്ടും ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കും. പ്രസാദ് സാറിൻ്റെ റൂമിൽ ചെന്നാൽ അദ്ദേഹം മാതൃഭൂമി, മനോരമ, അതുപോലുള്ള താരങ്ങൾ ഈ സുഹൃതം ചെയ്യുന്ന സമയത്ത് ഓണപ്പതിപ്പുകൾ, മാതൃഭൂമിയുടെ ഓണപ്പതിപ്പ്, മനോരമയുടെ ഓണപ്പതിപ്പ്, അങ്ങനെ മലയാളത്തിൽ ഇറങ്ങിയ എല്ലാ ഓണപ്പതിപ്പുകളും കൊണ്ടാണ് പ്രസാദ് സാർ വന്നിരിക്കുന്നത്. അതുപോലെ വളരെ ഈടുറ്റ കുറേ പുസ്തകങ്ങളും കൊണ്ടുവരും. ഇഷ്ടംപോലെ അവിടെ ഇരുന്ന് വായിക്കാം. പുസ്തകം വേണമെങ്കിൽ എടുത്ത് റൂമിൽ കൊണ്ടുപോയി വായിക്കാം. അതുകൊണ്ട് തന്നെ ഞാൻ ഇവർ രണ്ടുപേരും വർക്ക് ചെയ്ത സിനിമകളിലൊക്കെ ഒരുപാട് വായിക്കാനുള്ള അവസരം എനിക്ക് കിട്ടിയ രണ്ട് ജ്യേഷ്ഠ സഹോദരന്മാരായിരുന്നു എം ജി സോമനും നരേന്ദ്രപ്രസാദും. സുഹൃത്തിൽ കെ പി ഉണ്ണി, കെ ആർ ഉണ്ണി എന്ന് വിളിക്കുന്ന ഡോക്ടർ കെ രാമൻ ഉണ്ണി എന്നുള്ളൊരു കഥാപാത്രമായിരുന്നു പ്രസാദ് സാറിന്. അതുവരെ സമൃദ്ധമായ താടിയൊക്കെ വെച്ച് അഭിനയിച്ച പ്രസാദ് സാർ ബുൾഗാൻ താടിയാക്കി. കെ ജി ജോർജൊക്കെ വയ്ക്കുന്ന പോലെ ഒരു ബുൾഗാൻ വെച്ച് നമുക്ക് ചെയ്തു നോക്കാമെന്ന് ഹരികുമാർ സാർ പറയുകയും മനസ്സിലാ മനസ്സോടെ പ്രസാദ് സാർ ബാക്കി താടിയങ്ങ് പഠിച്ചു. അങ്ങനെ ബുൾഗാനാക്കി കെ രാമനുണ്ണി എന്ന, ഞാൻ കെ ആർ ഉണ്ണി എന്ന് പറയുന്ന, ക്യാൻസറിനെതിരെ പ്രകൃതി ചികിത്സയിലൂടെ ഫലം കണ്ടെത്തുന്ന ഒരു ഡോക്ടറുടെ വേഷമായിരുന്നു നരേന്ദ്രപ്രസാദ്. വളരെ വ്യത്യസ്തമായ വേഷമായിരുന്നു. അതിൽ ദൂരദർശനിലെ വാർത്തയൊക്കെ വായിച്ചുകൊണ്ട് കിടന്ന, ഇപ്പോൾ അവ നടനൊക്കെയായി, അത് കഴിഞ്ഞിപ്പോൾ ബി ജെ പിയുടെ വക്താവായി ഇവിടെ സ്ഥാനാർത്ഥിയൊക്കെ ആയ കൃഷ്ണകുമാർ, കൃഷ്ണകുമാർ വലിയ റെക്കമെൻഡേഷനിൽ ഒരു വേഷം സൂറത്തിൽ വാങ്ങിയിരുന്നു, ബാബു എന്ന് പറയുന്നൊരു ക്യാരക്ടർ. ആ ബാബുവിൻ്റെ പരിചയത്തിൽ, ബാബു രവിശങ്കർ എന്ന് പറയുന്ന മമ്മൂട്ടി അഭിനയിക്കുന്ന എം ജിയുടെ ഒരു പ്രതിരൂപം എന്ന് പറയാവുന്ന ആ വേഷത്തിൻ്റെ ശിഷ്യനായി നടക്കുന്ന ഒരാളാണ് ബാബു. അങ്ങനെ ബാബുവിൻ്റെ പരിചയത്തിൽ തൻ്റെ ഗുരുനാഥനായ രവിശങ്കറിന് ക്യാൻസറാണ്, മാരകമായ ക്യാൻസറാണ്, ഏതു സമയവും മരിച്ചു പോകാമെന്നുള്ളൊരവസ്ഥയിലാണെന്ന് അറിഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ബാബുവിൻ്റെ പരിചയത്തിലുള്ള ഈ കെ ആർ ഉണ്ണി എന്ന് പറഞ്ഞ ഡോക്ടറെ കൊണ്ടുവന്ന് രവിശങ്കറിനെ കാണിക്കുകയും അദ്ദേഹത്തിൻ്റെ ട്രീറ്റ്മെൻറ്റിലൂടെ അസുഖം ഭേദമാവുകയും ആ അസുഖം ഭേദമായി തിരിച്ചു വരുമ്പോൾ അതിനു മുമ്പ് തന്നെ ഭാര്യ കൂടെ പഠിച്ച, ഇദ്ദേഹം തന്നെ പഠിപ്പിച്ച ഒരു ശിഷ്യനായ രാജേന്ദ്രൻ എന്ന് പറയുന്ന മനേജ്ക്ക് ചെയ്യുന്ന ക്യാരക്ടറുമായിട്ട് ശാരീരിക ബന്ധം വരെ പുലർത്തുകയൊക്കെ ചെയ്ത് വല്ലാത്തൊരവസ്ഥയിലായിട്ട് തിരിച്ച് ആത്മഹത്യയിലേക്ക് പോയാലോ എന്ന് രവിശങ്കർ ആലോചിക്കുന്ന ഒരു ഘട്ടത്തിലാണ് വീണ്ടും ഈ കെ ആർ ഉണ്ണി രവിശങ്കറിനെ കാണാൻ വരുന്നത്. അത് ഞങ്ങളൊരു ഉത്രാളിക്കാവല്ല, അതുപോലെ ഒരു കാവിൻ്റെ ഒരു വലിയ പശ്ചാത്തലത്തിൽ, ഒരു വലിയ കുന്നിൽ നിന്ന് നോക്കുമ്പോൾ താഴെ ചെറുതായി കാണുന്ന ഒരു അമ്പലമുള്ള ഒരു സ്ഥലത്ത് സ്റ്റഡിക്കം ക്യാമറ വെച്ചൊക്കെയാണ് ആ സീൻ ഷൂട്ട് ചെയ്യുന്നത്. ഈ ഡോക്ടറെ കണ്ടുടൻ രവിശങ്കർ ചോദിക്കുന്നത്, ഡോക്ടർ എന്നെ ചികിത്സിച്ച് ഭേദമാക്കിയല്ലോ, എനിക്ക് ആ അസുഖം തിരിച്ചു തരാമോ എന്ന് ചോദിക്കുന്ന വളരെ എന്താ പറയുക ഹൃദയസ്പർശിയായ ഒരു സീനാണ്.
ഒറ്റ ഷോട്ടിലാണ് എടുക്കുന്നത്. അത് സ്റ്റഡി കം ക്യാമറ വെച്ചിട്ടാണ്. അപ്പോൾ കട്ടൊന്നുമില്ല. കാറിൽ നിന്ന് ഇറങ്ങി നടന്നു വരുന്നിടം മുതൽ സംസാരിച്ച് പിരിയുന്നത് വരെ, നരേന്ദ്രപ്രസാദും ഔട്ട് പോയ ശേഷം രവിശങ്കറായി അഭിനയിക്കുന്ന മമ്മൂട്ടി മാത്രം നിൽക്കുന്നിടത്ത് ആ ഷോട്ട് അവസാനിക്കും. ഈ സീൻ റിഹേഴ്സൽ നടക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഉത്രാളിക്കാവിൽ ഉത്സവം കാണാൻ വരുന്നത് പോലെയായിരുന്നു ഈ സീൻ എടുക്കുന്ന ദിവസം ആൾക്കാരുടെ തിരക്ക്. ആയിരക്കണക്കിന് ആൾ കൂടി കിടക്കുകയാണ്. ഇവരെ മുഴുവൻ മലയുടെ മേളിക്കേറ്റി, മലയിലെ മേളിക്കേറ്റി കഴിഞ്ഞാൽ ഈ സ്റ്റഡിക്കമിൽ ഫ്രെയിമിലേക്ക് വരില്ല. അങ്ങനെ വളരെ റിസ്ക് എടുത്ത് ഒരു 8-9 പേജുള്ള പ്രസാദ് സാറിന് പ്രസംഗിക്കാനുള്ള അത്ര ഡയലോഗുണ്ട്. MD ഡയലോഗ് അല്ലേ, ഒന്ന് വെട്ടാൻ പറ്റുന്നുണ്ട്. അങ്ങനെ ആ സീൻ എടുക്കാനുള്ള റിഹേഴ്സൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ, അക്കാലത്ത് നമ്മുടെ ഇപ്പോഴത്തെ ഈ കോർഡ്ലെസ് ഒന്നും വന്ന കാലമല്ല. പക്ഷേ ഏത് ഇലക്ട്രോണിക് സാധനം ഇറങ്ങിയാലും മമ്മൂട്ടി അത് അപ്പോൾ വാങ്ങുമല്ലോ. അദ്ദേഹത്തിൻ്റെ ഒരു വീക്ക്നെസ്സാണ്. അദ്ദേഹം ഒരു കോർഡ്ലെസ്സും കൊണ്ടാണ് സെറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ സുഹൃത്തിലൊക്കെ അഭിനയിക്കുമ്പോൾ അദ്ദേഹം ചെയ്യുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ, ഈ പോക്കറ്റിൻ്റെ അകത്ത തുണി ഒരു ഹോളിടും, വെട്ടും, കത്തിരി വെച്ച് വെട്ടിയിട്ട് അകത്തുകൂടി വയർ വരുത്തി ഇവിടെ ഒരു പേപ്പർ മടക്കിയിടും. ആ മടക്കിയ പേപ്പറിനകത്ത് മൈക്ക് കുത്തിയിടും. എന്നിട്ട് ഇത് ശബ്ദം റെക്കോർഡ് ചെയ്യുന്ന റെക്കോർഡ്സിൻ്റെ അതിലേക്ക് കണക്ട് ചെയ്യും. അപ്പോൾ എന്ത് സംഭവിക്കും കേട്ടാൽ, മമ്മൂട്ടി ഒന്ന് ചുണ്ടനക്കിയാൽ മതി ആ ശബ്ദം അത് പിടിക്കും. അത്രയും പവറുള്ള മൈക്കുമായിട്ടാണ് അദ്ദേഹം വന്നിരിക്കുന്നത്. അപ്പോൾ റിഹേഴ്സൽ നടക്കുമ്പോൾ മമ്മൂട്ടി ശരിക്ക് പറഞ്ഞാൽ പ്രോംപ്റ്റ് ചെയ്യുന്ന കേട്ടിട്ട് ചുണ്ടനക്കൽ മാത്രമേ ഉള്ളൂ, ശബ്ദം കേൾക്കുന്നില്ല. അങ്ങനെ ശബ്ദം കേൾക്കാതെ പോകുമ്പോൾ എതിർവശത്ത് അഭിനയിക്കുന്ന നരേന്ദ്രപ്രസാദിന് മമ്മൂട്ടി അഭിനയിക്കുന്ന രവിശങ്കർ പറഞ്ഞു കഴിഞ്ഞോ പറഞ്ഞില്ലേ ഒന്നും മനസ്സിലാവുന്നില്ല. അങ്ങനെ റിഹേഴ്സലുകൾ ഒരുപാട് തെറ്റി. അപ്പോൾ ഈ സ്റ്റഡി കം വെച്ച് വലിയ വെയിറ്റുള്ള ക്യാമറയല്ലേ ദേഹത്ത് തൂക്കിയിരിക്കുന്നത്, അത് വെച്ച് ഷൂട്ടിയും അവരും തളർന്നു 7-8 റിഹേഴ്സൽ കഴിഞ്ഞപ്പോൾ. ക്ഷമ കെട്ടപ്പോൾ പ്രസാദ് സാറ് ഹരികുമാർ സാറിനോട് പറഞ്ഞു, ഹരേ ഞാൻ അഭിനയിക്കണമെങ്കിൽ എൻ്റെ എതിരെ നിൽക്കുന്ന ആൾ എന്ത് പറയുന്നു എന്ന് ഞാൻ അറിയണം, ഇവിടെ അത് സംഭവിക്കുന്നില്ല. അപ്പോൾ ഹരികുമാർ സാർ ചോദിച്ചു, അതെന്ത് പറ്റി, എനിക്കൊന്നും കേൾക്കാൻ പറ്റുന്നില്ല, മമ്മുക്ക എന്ത് പറയുന്നു എന്നെനിക്ക് കേൾക്കാൻ പറ്റുന്നില്ല, അയാളോട് ശബ്ദം ഉയർത്തി സംസാരിക്കാൻ പറയും. പ്രസാദ് സാർ ഒരിക്കലും അങ്ങനെയൊന്നും പറയുന്ന ആളല്ല, പക്ഷേ ക്ഷമ കെട്ടപ്പോൾ പറഞ്ഞതാണ്. കാരണം 7-8 റിഹേഴ്സൽ കഴിയും, ആയിരക്കണക്കിന് ആളുകൾ കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ ഡയലോഗ് തെറ്റുന്നു എന്നുണ്ടെങ്കിൽ പ്രസാദ് സാറിനൊരു കോംപ്ലക്സ് വർക്കായി. കാരണം എൻ്റെ കഴിവുകേടുകൊണ്ടാണ് തെറ്റുന്നതെന്ന് അദ്ദേഹത്തിന് തോന്നി. വാസ്തവത്തിൽ മമ്മൂട്ടി ഡയലോഗ് പറഞ്ഞോ പറഞ്ഞില്ലേ എന്ന് പ്രസാദ് സാറിന് അറിയാൻ പറ്റുന്നില്ല. അങ്ങനെയാണ് പറ്റിയത്. ഈ ഹരികുമാർ സാറിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, അദ്ദേഹം മുൻപിന്നാലോചിക്കുക, ചുറ്റും നിൽക്കുന്നവർ എന്ത് ചിന്തിക്കുമെന്നാലേക്കും അതൊന്നുമില്ല, എന്ത് പറയണമെങ്കിലും പച്ചക്കങ്ങ പറയും. അദ്ദേഹം മോണിറ്ററിൻ്റെ മുന്നിൽ കസേരി ഇരുന്നുകൊണ്ട് പറഞ്ഞു, മിസ്റ്റർ മമ്മൂട്ടി നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്താൽ എങ്ങനെ, നിങ്ങളൊന്ന് ഉറച്ച് ഡയലോഗ് പറയൂ. മമ്മൂട്ടി ഒന്ന് പരിങ്ങി, കാരണം ഇത്രയും ആൾക്കാരുടെ മുമ്പിൽ വെച്ചില്ലേ പറഞ്ഞു, സാർ ഞാൻ ഡയലോഗ് പറയുന്നുണ്ട് സാർ. അല്ല നിങ്ങൾ പറയുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ, ഇവിടെ ഇരിക്കുന്ന എനിക്ക് കേൾക്കണ്ടേ നിങ്ങൾ എന്താ പറയുന്നതെന്ന്. സാർ ഞാൻ പറയുന്നുണ്ട് സാർ. ഇല്ല പോരാ, അത് പോരാ മമ്മൂട്ടി, നിങ്ങൾ പറയണം, എനിക്കത് കേൾക്കണം, കാരണം നിങ്ങൾ എന്താ ചെയ്യണമെന്ന് ഞാൻ അറിയണ്ടേ. സാർ 100-300 സിനിമകളിൽ അഭിനയിച്ച ആളാണ് ഞാൻ, എനിക്ക് അഭിനയിക്കാൻ അറിയാം എന്നുള്ളതുകൊണ്ടാണല്ലോ MTയുടെ ഈ തിരക്കഥയ്ക്ക് നിങ്ങൾ എന്നെ നായകനായിട്ട് വിളിച്ചത്. ഞാൻ അഭിനയിക്കുന്നുണ്ട്, മമ്മൂട്ടിയുടെ കോംപ്ലക്സ് വർക്കായി. അല്ല അതൊക്കെ ആയിരിക്കാം, നിങ്ങൾ വലിയ നടനാണ്, നിങ്ങൾ എൻ്റെ തന്നെ 4-5 പടങ്ങളിൽ അഭിനയിച്ച ആളല്ല, അതൊക്കെ ഓക്കെ. പക്ഷേ നിങ്ങൾ ഈ സീനിൽ എന്ത് ചെയ്യുന്നു എന്ന് എനിക്കറിയണം, അതറിഞ്ഞാലേ ഞാൻ എടുക്കൂ, അല്ല നിങ്ങൾ ചുണ്ടനക്കൊണ്ട് കാര്യമില്ല. രംഗം വഷളായി. അദ്ദേഹം കോർഡ്ലെസ്സിൻ്റെ കണക്ഷൻ ഉരുട്ടിട്ട് ഇറങ്ങി താഴേക്ക് പോയി. അദ്ദേഹം അവിടെ പോയി ഒരു കാറിൽ കയറിയിരുന്നു. ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തെ ഇൻസൾട്ട് ചെയ്തുപോലെ തോന്നി. കുറച്ചു നേരം നിശബ്ദമായ അന്തരീക്ഷത്തിൽ നിൽക്കുന്നു. പ്രസാദ് സാർ വല്ലാതായി, കാരണം ഞാൻ നിമിത്തമാണല്ലോ ഹരി പറഞ്ഞതെന്ന് അദ്ദേഹത്തിനൊരു പ്രയാസം. പക്ഷേ ഹരികുമാർ സാറ് മാന്യനായതുകൊണ്ട് നരേന്ദ്രപ്രസാദിന് കേൾക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ എന്നെ വിളിക്കാൻ വിട്ടു. ഞാൻ ചെന്ന് ഡോറ് പതുക്കെ തുറന്നു. കടന്ത കുത്തിയ പോലെ ഇരിക്കുക മുഖം. ഞാൻ ഇക്കാർ റെഡി, ഷോട്ട് റെഡി, എല്ലാവരും കാത്തിരിക്കുക. ഞാനേ ഞാൻ അഭിനയിക്കാൻ അറിയാം എന്ന് തെളിയിച്ചതിന് ശേഷമാണ് കേട്ടോ ഈ പടത്തിൽ ഞാൻ അഭിനയിക്കാൻ വന്നത്. ഇത്രയും ആൾക്കാരുടെ മുമ്പ് വെച്ചാണോ അയാൾ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഞാൻ പറഞ്ഞു, സത്യം ഞാൻ പറയാം, ഇക്ക എന്ത് പറയുന്നു എന്ന് കൂടെ അഭിനയിക്കുന്ന പ്രസാദ് സാറിന് മനസ്സിലായില്ല. അപ്പോൾ അദ്ദേഹം ഹരികുമാർ സാറിൻ്റെ പറഞ്ഞു, താങ്കളൊന്ന് ഉച്ചത്തിൽ സംസാരിച്ചാലേ എനിക്ക് അഭിനയിക്കാൻ പറ്റൂ എന്ന് അദ്ദേഹം പറഞ്ഞു. അങ്ങനെ പറഞ്ഞു, പ്രസാദ് സാർ അങ്ങനെ പറഞ്ഞു. അപ്പോൾ മമ്മൂട്ടി വിളിക്കുന്നത് പ്രസാദ് സാർ എന്നാണ് ഞാൻ പറഞ്ഞു. പറഞ്ഞു അദ്ദേഹം പറയാൻ മടിച്ച കാര്യം ഹരികുമാർ സാർ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇദ്ദേഹം ഇറങ്ങി വന്നു, ഇതാണ് മമ്മൂട്ടി, അത്രയേ ഉള്ളൂ. അദ്ദേഹം ഇറങ്ങി വന്നു, ഹരികുമാറിനിങ്ങനെ നോക്കി, കാരണം സംഭവം എനിക്ക് പിടി കിട്ടി എന്നുള്ള അർത്ഥത്തിൽ നോക്കിയിട്ട് നേരെ എടുത്തു. പ്രസാദ് സാർ, സാറിന് അങ്ങനെ എന്തെങ്കിലും തോന്നിയെങ്കിൽ എന്നോട് പറഞ്ഞൂടെ എന്നിട്ട്.
ഇല്ല ഇല്ല മമ്മൂട്ടി, അത് സംവിധായകൻ പറയേണ്ട കാര്യമാണ്, ഞാനല്ല പറയേണ്ടത്. ആ പ്രശ്നം അവിടെ തീർന്നു. വളരെ മനോഹരമായി ആ കാവിൽ എൻ്റെ അസുഖം മാറ്റിത്തന്ന ഡോക്ടർ ജയശങ്കർ, അല്ല ഡോക്ടർ കെയറുണ്ണി, എനിക്ക് ആ അസുഖം തിരിച്ചു തരിക, എന്നെ മരണത്തിലേക്ക് തള്ളിവിടൂ എന്ന് രവിശങ്കർ പറയുന്ന മനോഹരമായ സീൻ അന്നവിടെ ഒറ്റ ഷോട്ടിൽ ചിത്രീകരിച്ചു. ഒരിക്കൽ നിങ്ങൾ സുഹൃത്ത് ഒന്നുകൂടി കണ്ടു നോക്കൂ, ഞാൻ ഈ പറഞ്ഞ സീനിൻ്റെ വശ്യത നിങ്ങൾക്ക് മനസ്സിലാവും. പ്രസാദ് സാർ ഞാനുമായിട്ട് നല്ല ബന്ധമായിരുന്നു. ബെഡർ ഡാനിയൽ അടക്കം, സുഹൃത്തമടക്കം വരുമ്പോൾ കുറേ സിനിമകൾ വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ അദ്ദേഹം നന്നായിട്ട് വായിക്കുകയും നന്നായിട്ട് എഴുതുകയും നന്നായി ചിന്തിക്കുകയൊക്കെ ചെയ്യുന്നൊരു മനുഷ്യനായതുകൊണ്ടും ഞാൻ അല്പ വായനാശീലമുള്ളതുകൊണ്ട് ഞങ്ങൾ തമ്മിൽ നല്ല ഹാർമണിയായിരുന്നു. എന്നെ ഇഷ്ടമായിരുന്നു. ദിനേശേ എന്ന് വിളിക്കുന്ന കേട്ടാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ മകളുടെ കല്യാണം, അപ്പോൾ ആദ്യം മകളുടെ കല്യാണം കഴിഞ്ഞ് രണ്ടാമത്തെ മകളുടെ കല്യാണം മാവേലിക്കരയിൽ അദ്ദേഹം എന്നെയും കല്യാണം വിളിച്ചു. പക്ഷേ ഞാൻ ആ സമയത്ത് ഏതോ ഒരു പടം, ആചാര്യനാണോ കാവടിയവട്ടമാണോ ഏതോ ഒരു പടത്തിൻ്റെ വർക്കുമായി ഞാൻ മദ്രാസിലാണ്. ആ മദ്രാസിൽ നിന്ന് പോകുന്ന സാദിഖ് എന്ന് പറഞ്ഞ നടൻ ആ കല്യാണത്തിന് പോകുന്നുണ്ട്. ഞാൻ സാദിഖിൻ്റെ കയ്യിൽ ഒരു കത്ത് കൊടുത്തയച്ചു. ആ കത്തിൽ ഞാൻ എഴുതിയത്, സാറ് ഒരുപാട് പുസ്തകങ്ങൾ എഴുതി, ഒരുപാട് നാടകങ്ങൾ എഴുതി സംവിധാനം ചെയ്തു, ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചു, നന്നായി കാശ് സമ്പാദിച്ചു, ഒരു മകളുടെ കല്യാണം കഴിഞ്ഞു, ഇതാ ഇനിയുള്ള ഒരു മകളുടെയും കല്യാണം കഴിയുന്നു, സാറിൻ്റെ എല്ലാ ബാധ്യതകളും തീരുകയാണ്, ഇനിയെങ്കിലും സാർ വെറുതെ ഈ ഗുണ്ടവ വേഷങ്ങൾ ചെയ്ത് ഇടി വാങ്ങുന്ന വേഷങ്ങൾ ചെയ്യരുത്, സിനിമ കുറച്ചിട്ട് സാർ വീണ്ടും തിരക്കഥ എഴുത്തിലോ നാടകം എഴുത്തിലോ നിരൂപണം എഴുത്തിലോ ഒക്കെ ശ്രദ്ധിക്കണം. എന്തായിരുന്നു കത്തിലെ വരികൾ? അതിൻ്റെ അവസാനം ഞാൻ എഴുതി, ഈ കല്യാണത്തിന് വരാൻ പറ്റാത്തതിൽ എനിക്ക് വിഷമമുണ്ട്, ഞാൻ മദ്രാസിൽ ഇങ്ങനെ വർക്കിലാണ്, അതുകൊണ്ടാണ് വരാത്തത്. അത് സ്വയംവരപ്പന്തലോ ഏതോ ഒരു പടം. ഇത് കൊണ്ടുവന്ന് സാദിഖ് കല്യാണത്തിൻ്റെ റിസപ്ഷന് പോയപ്പോൾ പ്രസാദ് സാറിന് കൊടുത്തു. പ്രസാദ് സാർ അപ്പം തന്നെ ആ കത്ത് പൊട്ടിച്ച് വായിച്ചു. എന്നിട്ട് ഏകലവിലെ അമൃതാനന്ദ ചിരിക്കുന്നത് പോലെ ഒരു ചിരി ചിരിച്ചു എന്നാണ് സാദിഖ് എന്നോട് പറഞ്ഞത്. ഹാ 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 ചിരിച്ചിട്ട് ഈ ദിനേശ് വായിക്കുന്നതിൻ്റെ കുഴപ്പമാണ്, സാറ് പറഞ്ഞ കമൻ്റാണ്, അയാൾ ഒത്തിരി വായിക്കും, അങ്ങനെ വായിക്കുന്നത് കൊണ്ടാണ് ഞാൻ ഈ ഗുണ്ടാവേഷങ്ങൾ ചെയ്യുന്നത് അവസാനിപ്പിക്കണമെന്ന് എഴുതിയത്. ചിന്തിക്കാം, ഇനി വേഷങ്ങൾ കുറയ്ക്കണം. ദിനേശ് പറഞ്ഞത് ശരിയാണ്, കുറച്ച് എഴുതുകയും വായിക്കുകയും ഒക്കെ ചെയ്യണം മനുഷ്യൻ, ചെയ്യാം. സാദിഖ് അപ്പം തന്നെ എന്നെ രാത്രി വിളിച്ചു പറഞ്ഞു, പ്രസാദ് സാർ ഇങ്ങനെയാണ് ദിനേശിൻ്റെ കത്തിന് മറുപടി പറഞ്ഞത്. 1967 ബിഷപ്പൂർ കോളേജിലാണ് അദ്ദേഹത്തിൻ്റെ കോളേജ് പഠനം തുടങ്ങിയത്. 1968 അല്ല കോളേജ് അധ്യാപനം തുടങ്ങിയത്. 1968 ഗവൺമെൻറ് വിക്ടോറിയ കോളേജിൽ പാലക്കാട് അദ്ദേഹം അധ്യാപകനായി. തിരുവനന്തപുരം ഗവൺമെൻറ് ആർട്സ് കോളേജിൽ കുറച്ച് കാലം ജോലി ചെയ്തു. അത് കഴിഞ്ഞ് തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ കുറച്ച് കാലം വർക്ക് ചെയ്തു. അത് കഴിഞ്ഞിട്ട് കോട്ടയം മഹാത്മാഗാന്ധി കോളേജിൽ സ്കൂൾ ഓഫ് ലിറ്ററേച്ചറിൻ്റെ ഡയറക്ടറായി അദ്ദേഹം നിയമിതനായി. ഇംഗ്ലീഷ് ക്ലാസ്സുകൾ, അദ്ദേഹത്തിൻ്റെ ഇംഗ്ലീഷ് ക്ലാസ്സുകളെ കുറിച്ച് പറയുന്നത്, ഷേക്സ്പിയറുടെ കഥാപാത്രങ്ങളെക്കുറിച്ച് ക്ലാസ് എടുക്കുകയാണെങ്കിൽ മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളിൽ പഠിക്കുന്ന കുട്ടികൾ പോലും പ്രസാദ് സാർ ഷേക്സ്പിയറുടെ ഓരോ കഥാപാത്രങ്ങളായി നിന്ന് ഓഥല്ലോയായും ഒക്കെ നിന്ന് അദ്ദേഹം ക്ലാസ് എടുക്കുന്നത് കാണാനായിട്ട് മറ്റ് ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികൾ അത് കട്ട് ചെയ്തിട്ട് പ്രസാദ് സാർ ക്ലാസ് എടുക്കുന്ന ക്ലാസ്സുകളിൽ വന്ന് നിൽക്കുമായിരുന്നു. അത്രയും മനോഹരമായിരുന്നു പ്രസാദ് സാറിൻ്റെ പഠിപ്പിക്കൽ അധ്യാപകൻ എന്നുള്ള നിലയ്ക്ക്. നാടകകൃത്തായിരുന്നു, സാഹിത്യ നിരൂപകനായിരുന്നു, നാടക സംവിധായകനായിരുന്നു, അധ്യാപകനായിരുന്നു. നാട്യഗ്രഹം എന്ന് പറഞ്ഞ ഒരു വലിയ നാടക പ്രസ്ഥാനം തിരുവനന്തപുരത്ത് തുടങ്ങി. നമ്മുടെ നടൻ മുരളി അടക്കമുണ്ട്. 1980 സൗപർണിക എന്ന് പറഞ്ഞ നാടകം, 1980 രചനയും സംവിധാനവും അദ്ദേഹമായിരുന്നു. 1983 ഈ സൗപർണിക എന്ന് പറഞ്ഞ നാടകത്തിന് കേരള സംഗീത നാടക അക്കാദമിയുടെ അവാർഡ് പ്രസാദ് സാറിന് കിട്ടി. 1985 കേരള സാഹിത്യ അക്കാദമി അവാർഡും പ്രസാദ് സാറിനെ തേടി വന്നു. ശ്യാമപ്രസാദ് ചെയ്ത പെരുവിഴിയിലെ കരിയിലകൾ എന്ന് പറഞ്ഞ, എൻ മോഹനൻ എഴുതിയ പെരുവിഴിയിലെ കരിയിലകൾ എന്ന് പറഞ്ഞ ഒരു ടെലിഫിലിമിൽ ദൂരദർശന് വേണ്ടി അഭിനയിച്ചതോടുകൂടിയാണ് പ്രസാദ് സാറിൻ്റെ ജാതകം മാറി മറിയുന്നത്. എഴുത്തിൽ നിന്ന് അഭിനയ ലോകത്തേക്ക് ഇങ്ങനെ ഒരു നടൻ, ആ പെരുവിഴിയിലെ കരിയിലകൾ കണ്ടിട്ടുള്ള ഓരോരുത്തർക്കും ഇപ്പോഴും മനസ്സിൽ കാണും ആ കഥാപാത്രത്തെ. അതുപോലെ തന്നെ വൈശാലി എന്ന് പറഞ്ഞ സിനിമയിൽ ലോമപാത മഹാരാജാവായിട്ട് അഭിനയിച്ച ബാബു ആൻ്റണിക്ക് ശബ്ദം കൊടുത്തത് പ്രസാദ് സാറായിരുന്നു. ഇനി വൈശാലി കാണുമെന്ന് നോക്കിയോളൂ, ശ്രദ്ധിച്ചോളൂ, പ്രസാദ് സാറിൻ്റെ മനോഹരമായ ശബ്ദത്തിൽ ബാബു ആൻ്റണി സംസാരിക്കുന്നത് നമുക്ക് കേൾക്കാം. പി ശ്രീകുമാർ
നിർമ്മാതാവും നടനും സംവിധായകനും ഒക്കെ ആയ ഇപ്പൊ സാംസ്കാരിക ക്ഷേമനിധി ബോർഡിന്റെ ചെയർമാനായിരിക്കുന്ന പി ശ്രീകുമാർ ആദ്യമായി സംവിധാനം ചെയ്ത അസ്ഥികൾ പൂക്കുന്നു എന്ന് പറഞ്ഞ സിനിമയുടെ തിരക്കഥാകൃത്തും അതിലെ കൊല്ലം തുളസി വെച്ച് ചെയ്യാനിരുന്ന ഒരു വേഷവും അഭിനയിച്ചുകൊണ്ടാണ് സിനിമയിലേക്ക് പ്രസാദ് സാർ കടന്നു വരുന്നത്. ഒരിക്കലും ഒരു നടനാകണമെന്ന് ആഗ്രഹിച്ച മോഹിച്ച ആളായിരുന്നില്ല പ്രസാദ് സാർ. നന്നായിട്ട് നല്ല തിരക്കഥകൾ എഴുതണം, നല്ല സിനിമ നാടകങ്ങൾ സംവിധാനം ചെയ്യണം, ഇതായിരുന്നു അദ്ദേഹത്തിൻ്റെ മോഹം. ഒരു തമാശ കൂടി പറയാം. തിരുവനന്തപുരത്ത് ഒരു സിനിമാക്കാരൻ മരിച്ച് സഞ്ചയനം നടക്കുന്ന ദിവസമാണ്. ഞാനവിടെ നിൽക്കുമ്പോൾ തിരുവനന്തപുരത്തുള്ളൊരു സംവിധായകൻ, സഞ്ചയനം കഴിഞ്ഞാൽ ഇഡ്ഡലി സാമ്പാറും ഒക്കെ ഉണ്ടല്ലോ റിസോർട്ടൊക്കെ ഉണ്ട്, ഇതൊന്നും കഴിക്കാതെ പെട്ടെന്ന് പോകാൻ പോകുന്നു. ഞാൻ ചോദിച്ചു, എന്താ ഇത്തരത്തിൽ ഉദ്ദേശിച്ചു പോകുന്നത്? ഇവിടെ ആ കോട്ടയത്തു നിന്നൊരു നരേന്ദ്ര പ്രസാദ് എന്ന് പറഞ്ഞൊരുത്തൻ ഒരു കഥ പറയാൻ വരും. സത്യം പറഞ്ഞാൽ ചെകിട്ട തടി കൊടുക്കണമെന്ന് എനിക്ക് തോന്നി. കാരണം നരേന്ദ്രപ്രസാദ് എന്ന് പറഞ്ഞ ഒരുത്തൻ സ്കൂൾ ഓഫ് ലെറ്റേഴ്സിൻ്റെ തലവനായിരിക്കുന്ന മനുഷ്യനെ കുറിച്ചാണ് പറയുന്നത്. അല്ലെങ്കിൽ സൗവർണിക പോലുള്ള നാട്യഗ്രഹം പോലുള്ള പ്രസ്ഥാനത്തിന് വേണ്ടി നാടകങ്ങൾ, നിരവധി നാടകങ്ങൾ എഴുതി സംവിധാനം ചെയ്ത മനുഷ്യനാണ്. പക്ഷേ ഈ പറയുന്ന വിവരം കേട്ട പുസ്തകവും പത്രമൊന്നും വായിക്കാത്ത സംവിധായകന് മനസ്സിലായില്ല ഈ നരേന്ദ്രപ്രസാദ് ആരെന്ന്. കോട്ടയത്ത് നിന്ന് ഒരുത്തം വരുമെന്ന് ഒരു നരേന്ദ്രപ്രസാദ് ഒരു കഥ പറയാൻ സിനിമയ്ക്ക്. കാരണം സാർ ഒരുപാട് പേരോട് കഥ പറഞ്ഞു സിനിമ ചെയ്യാനായിട്ട്. പക്ഷെ നടന്നത് അസ്ഥികൾ പൂക്കുന്നു എന്ന് പറഞ്ഞ സിനിമയായിരുന്നു. അദ്വൈതം എന്ന് പറഞ്ഞ പ്രിയദർശൻ്റെ സിനിമ, പൈതൃകം, ഈ രണ്ട് സിനിമകൾക്ക് ചേർത്ത് മികച്ച രണ്ടാമത്തെ നടൻ്റെ അവാർഡ് പ്രസാദ് സാറിന് കിട്ടിയിട്ടുണ്ട്. അതുപോലെ സ്ഥലത്തെ പ്രധാന പയ്യൻസും ഉത്സവമേളവും അഭിനയിച്ചതിൻ്റെ പേരിലും സംസ്ഥാന അവാർഡ് പ്രസാദ് സാറിനെ തേടി വന്നിട്ടുണ്ട്. കച്ചവട സിനിമയിലാണ് ഞാൻ വ്യാപരിക്കുന്നതെങ്കിലും എൻ്റെ മനസ്സ് അതിലല്ല എന്ന് എപ്പോഴും പ്രസാദ് സാർ പറയുമായിരുന്നു. സാമ്പത്തിക മേഖലയുള്ള മേന്മയുള്ള ഒരു തൊഴിലാണ് സിനിമ. അതുകൊണ്ടാണ് ഞാൻ സിനിമാ അഭിനയത്തിൽ നിൽക്കുന്നത് എന്ന് പറയുന്ന തുറന്നു പറയുന്ന മനുഷ്യനായിരുന്നു അദ്ദേഹം. നിങ്ങൾക്കറിയാമായിരിക്കും ആറാം തമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമയിൽ ഒറ്റക്കണ്ണുള്ള കുളപ്പുള്ളി അപ്പൻ എന്ന് പറഞ്ഞ ഒരു റൗഡി തമ്പുരാൻ, മോഹൻലാലിനെ ഇണ്ണാറാ എന്ന് വരപ്പിക്കുന്ന അപ്പൻ തമ്പുരാൻ, കുളപ്പുള്ളി അപ്പൻ. അതുപോലെ ചന്ദ്രപ്പൻ ഗുരുക്കൾ എന്ന് പറഞ്ഞ ആലഞ്ചേരി തമ്പ്രാക്കൾ എന്ന് പറഞ്ഞ സിനിമയിൽ ഡോക്ടർ കെ ആർ ഉണ്ണി, ഞാൻ നേരത്തെ പറഞ്ഞു സുഹൃതം. പത്മനാഭ കൈമൾ എന്ന് പറഞ്ഞ ആയിരപ്പറയിലൊരു മനോഹരമായ വേഷം. സ്വാമി അമൂർത്താനന്ദ ഇങ്ങനെ കൈയൊക്കെ കാണിച്ച് നമ്മളെ കോട്ടയം നസീർ സ്ഥിരം മിമിക്രിയിൽ കാണിക്കുന്ന പ്രസാദ് സാറിൻ്റെ ആംഗ്യ ചലനങ്ങളുള്ള ഏകലവ്യൻ ഷാജി കൈലാസിൻ്റെ. പിന്നെ രാജസേനന് വേണ്ടി നമ്മളെ രഘുനാഥ് പല്ലേരി എഴുതി മേലേപ്പറമ്പിൽ ആൺവീട്, അതിലെ ത്രികക്രമൻ പിള്ള എന്ന് പറഞ്ഞ ഇത്രയും സീരിയസ് ആയിട്ട് പ്രസാദ് സാർ ചെയ്യുമ്പോൾ തിയേറ്ററിലിരുന്ന് നമ്മളറിയാതെ ചിരിച്ചു പോകും. രാത്രി ശോഭനെ അഭിനയിക്കുന്ന കഥാപാത്രത്തെ ഒന്ന് വേഴ്ച നടത്തിയാൽ കൊള്ളാമെന്ന് പറഞ്ഞ് പോകുന്ന ജനാർദ്ദനെയും മക്കളെയൊക്കെ വിരട്ടി വിട്ടിട്ട് അവസാനം ജനാർദ്ദൻ മാത്രം ഒറ്റയ്ക്കാവുമ്പോൾ തിരിഞ്ഞ് നടക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് പ്രസാദ് സാർ വിളിക്കുന്ന മച്ചമ്പി എന്ന് വിളിക്കുന്ന ഒരു ഡയലോഗുണ്ട്. ഇപ്പോഴും എനിക്ക് ആ മച്ചമ്പി എന്നുള്ള വിളി കേട്ടാൽ പ്രസാദ് സാറിന് ഓർമ്മ വരും. വളരെ സീരിയസ് ആയിട്ടാണ് സാർ അതിൽ ചെയ്തത്, പക്ഷേ നമ്മളറിയാതെ ചിരിച്ചു പോകും. അങ്ങനെ ഹ്യൂമറും എനിക്ക് വഴങ്ങും എന്ന് തെളിയിച്ച സിനിമയായിരുന്നു മേലേപ്പറമ്പിലാണ് വീട്. ഞാൻ നേരത്തെ പറഞ്ഞ തലസ്ഥാനം എന്ന് പറഞ്ഞതിൽ ജി പി എന്ന് പറഞ്ഞ ജി പരമേശ്വരൻ എന്ന് പറഞ്ഞ ഒരു ലോക്കൽ ഗുണ്ട, രാഷ്ട്രീയ ഗുണ്ട, വെട്ടൊന്ന് മുറി രണ്ടായി നടക്കുന്ന എന്തിനും ഏതിനും തല്ലുണ്ടാക്കുന്ന ജി പി. ഏകലവ്യയിലെ ഈ പറഞ്ഞ അമൃതാനന്ദ സ്വാമി, ആറാം തമ്പുരാനിലെ അപ്പൻ തമ്പുരാൻ, പൈതൃകത്തിലെ സ്വാമിയാജിപ്പാട് എന്ന് പറഞ്ഞ വേഷം, മനോഹരമായ വേഷമായിരുന്നു പൈതൃകത്തിലെ ജയരാജൻ്റെ. വെള്ളിയാഴ്ച ശനിദശ മാത്താണ്ട ഓർമ്മ എങ്ങനെ രക്ഷപ്പെട്ടു, മൂന്ന് പ്രഭുക്കന്മാർ സതീർത്ഥർ എന്ന് പറഞ്ഞ അഞ്ച് നാടകങ്ങൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. ഭാവുകൾ മാറുന്നു, നിഷേധികളെ മനസ്സിലാക്കുക, അരങ്ങും പൊരുളും, ആധുനികതയുടെ മധ്യാഹ്നം, എൻ്റെ സാഹിത്യ നിരൂപണങ്ങൾ, ജാതി പറഞ്ഞാൽ എന്ത് എന്ന് പറഞ്ഞ അഞ്ച് പുസ്തകങ്ങൾ, ആറ് പുസ്തകങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. സൗവർണികയിലെ സൗവർണിക, പഠിപ്പുര, കുമാരൻ വരുന്നില്ല എന്ന് മൂന്ന് ഏകാംഗങ്ങൾ എഴുതിയിട്ടുണ്ട്. അസ്ഥികൾ പോക്കുന്നു എന്ന് പറഞ്ഞ സിനിമയ്ക്ക് വേണ്ടി പി ശ്രീകുമാറുമായി ചേർന്ന് തിരക്കഥ എഴുതിയിട്ടുണ്ട്. ഇതാണ് അദ്ദേഹം നമ്മുടെ കലാലോകത്തിന് നൽകിയ പ്രധാന സംഭാവനകൾ. കെസ്കയുടെ നാടക മത്സരത്തിൽ തിരുവനന്തപുരത്ത് കാർത്തിക തിയേറ്ററിൽ ഇന്നത്തെ ഞാൻ നേരത്തെ പറഞ്ഞ പി ശ്രീകുമാർ അഭിനയിക്കുന്ന പ്രധാന വേഷം ചെയ്യുന്ന എൻ്റെ പൂക്കൾ പറിക്കരുത് എന്ന് പറഞ്ഞൊരു നാടകം നടക്കുക. ആ നാടകത്തിൻ്റെ നടക്കുമ്പോൾ അതിലെ ജൂറി മാർക്കിടാനിരിക്കുന്ന ജൂറിമാരിൽ ഒരാൾ നരേന്ദ്രപ്രസാദായിരുന്നു. പിറ്റേ ദിവസം കൗമുദി കേരളകൗമുദി പത്രത്തിൽ ഈ പറയുന്ന എൻ്റെ പൂക്കൾ പറിക്കരുത് എന്ന് പറഞ്ഞ നാടകത്തെക്കുറിച്ച് പ്രസാദ് സാർ ഒരു മനോഹരമായ ഒരു നിരൂപണം നടത്തി. അവിടെ മുതലാണ് പി ശ്രീകുമാറും പ്രസാദ് സാറുമായിട്ടുള്ള അടുപ്പം തുടങ്ങുന്നത്. 1987 തിരുവനന്തപുരത്ത് ഒരു ഫിലിം ഫെസ്റ്റിവൽ നടക്കുമ്പോൾ അവിടെ സംഗമം എന്ന് പറഞ്ഞൊരു പരിപാടി ഉണ്ടായിരുന്നു. അതേ പ്രസ് മീറ്റ് പോലെ ഒരു പരിപാടി, സംഗമം. ആ സംഗമത്തിൽ നരേന്ദ്രപ്രസാദ് മലയാള സിനിമയെക്കുറിച്ച്, ലോക സിനിമകളെക്കുറിച്ചൊക്കെ സംസാരിച്ച് മനോഹരമായ ശബ്ദത്തിൽ സംസാരിച്ച് നിൽക്കുമ്പോൾ അവിടേക്ക് പി ശ്രീകുമാർ വന്നു. അങ്ങനെ സിനിമയെക്കുറിച്ച് ഘനഗംഭീരമായി സംസാരിക്കുന്ന
എൻ്റെ നാടകം കണ്ടിട്ട് എനിക്ക് മാർക്കിട്ട നരേന്ദ്രപ്രസാദിനോട് വെച്ച് കണ്ടപ്പോൾ ഞാനൊരു സിനിമ ചെയ്യുന്നു, നീയാണ് എൻ്റെ തിരക്കഥാകൃത്ത് എന്ന് ശ്രീമാരട്ടം പറഞ്ഞു. പ്രസാദ് സാറിനുണ്ടായ സന്തോഷം ഞാൻ പറയണ്ടല്ലോ. കാരണം വിവരം കെട്ടവന്മാരെ ഒരുപാട് പേരോട് അവസരം ചോദിച്ച് നടന്നിട്ട് കിട്ടാതെ പോയ പ്രസാദ് സാറിൻ്റെ കണ്ടെത്തി വന്ന് കണ്ടിട്ട് ഞാനൊരു സിനിമ ആദ്യമായി സംവിധാനം ചെയ്യുന്നു, അതിൻ്റെ തിരക്കഥാകൃത്ത് നീയാണ് എന്ന് പറഞ്ഞപ്പോൾ പ്രസാദ് സാർ വളരെ സന്തോഷിച്ചു. ഒരു കമ്മ്യൂണിസ്റ്റ് തീമാണ്, കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, കമ്മ്യൂണിസ്റ്റുകാർക്ക് താല്പര്യം ഉണ്ടാവുമോ എന്നെ? കാരണം അദ്ദേഹം കമ്മ്യൂണിസം വിട്ട് ആത്മീയതയിലേക്ക് പോകുന്ന കാലഘട്ടമായിരുന്നു. അതൊന്നും കുഴപ്പമില്ല എന്നേ, നമുക്കത് ചെയ്യാം എന്ന് പറഞ്ഞ് അങ്ങനെ 1988 ഇടമലയാർ പവർ സ്റ്റേഷനുമായി ബന്ധപ്പെട്ട IBയിലിരുന്ന് ഇതിലെ തിരക്കഥാ വർക്ക് നടക്കുകയാണ്. രാത്രി ചെങ്കണ്ണ് ദീനമുള്ള ഒരു കാലമായിരുന്നു അപ്പോൾ. അങ്ങനെ ഇടമലയാറിലെ ഗസ്റ്റ് ഹൗസിൽ പി ശ്രീകുമാർ ഒറ്റയ്ക്ക് ഉറങ്ങിക്കിടക്കുമ്പോൾ ഒരു നനഞ്ഞ പതിഞ്ഞ കൈ വന്ന് ദേഹത്തിങ്ങനെ കെട്ടിപ്പിടിച്ചു. അപ്പോൾ പി ശ്രീകുമാർ എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെയാണ്, വെട്ടൊന്ന് മുറി രണ്ട് സ്വഭാവക്കാരനാണ്. പി ശ്രീകുമാറിനെ പോലെ ഒരാളുടെ ദേഹത്ത് അങ്ങനെ അർദ്ധരാത്രി ഇരുട്ടിൻ്റെ മറവിൽ ഒന്ന് ആരും ഇങ്ങനെ കെട്ടിപ്പിടിക്കേണ്ട കാര്യമില്ല. ഇത് ആരായിരിക്കും എന്ന് പറഞ്ഞ് ലൈറ്റ് ഇടുമ്പോൾ കാണുന്നത് തിരക്കഥ എഴുതാൻ വന്ന നരേന്ദ്രപ്രസാദ് ശ്രീകുമാർ ഏട്ടനെ കെട്ടിപ്പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, രാത്രി ഒറ്റയ്ക്ക് കിടക്കാൻ ധൈര്യമില്ല, ഞാനും കൂടി ഇവിടെ കിടക്കാം എന്ന് പറഞ്ഞ് ജ്യേഷ്ഠാനുജന്മാരെ പോലെ രണ്ടുപേരും കെട്ടിപ്പിടിച്ച് കിടന്ന് ഉറങ്ങി. അത്ര ആത്മബന്ധമായിരുന്നു അവർ തമ്മിൽ. തിരക്കഥയെല്ലാം എഴുതി അത് വീണ്ടും വീണ്ടും മാറ്റി എഴുതേണ്ടിക്ക് വന്നു. കാരണം പ്രസാദ് സാറിൻ്റെ സിനിമ തിരക്കഥയോടുള്ള എന്താ പറയുക, തുടങ്ങുന്നല്ലേ ഉള്ളൂ, അതിൻ്റെ ഒരുപാട് കുഴപ്പങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തിരുത്തി എഴുതി എല്ലാം കഴിഞ്ഞ് ഒരു ഘട്ടം എത്തുമ്പോൾ അത് പി ശ്രീകുമാർ ചോദിച്ചു, അഭിനയിക്കുന്നു? പുള്ളി ഒന്ന് പരിങ്ങി, ഏയ് ഞാൻ അഭിനയിച്ചാൽ ശരിയാവില്ല, എനിക്ക് അഭിനയിക്കാൻ അറിയില്ല. അതൊന്നും കുഴപ്പമില്ല, ഇതിൽ നമ്മൾ വെച്ചിരിക്കുന്നില്ല, ആ കൊല്ലം തുളസിക്ക് വെച്ചിരിക്കുന്ന ട്രേഡ് യൂണിയൻ നേതാവിൻ്റെ വേഷം പ്രസാദ് ചെയ് എന്ന് പറഞ്ഞു. അങ്ങനെയാണ് എനിക്ക് അഭിനയിക്കാൻ അറിയില്ല എന്ന് പറഞ്ഞ, എന്നെ കൊണ്ട് അതിന് കഴിയില്ല എന്ന് പറഞ്ഞ പ്രസാദ് സാർ ആദ്യമായി ക്യാമറയുടെ മുന്നിൽ നിൽക്കുന്നത് അസ്ഥികൾ പൂക്കുന്നു എന്ന് പറഞ്ഞ പി ശ്രീകുമാറിൻ്റെ ലൊക്കേഷനിലാണ്. അത് കഴിഞ്ഞ് എന്താ പറയുക, സൂസന്ന, ടി വി ചന്ദ്രൻ സംവിധാനം ചെയ്ത സൂസന്ന, അതിൽ സൂസന്നയ്ക്ക് 5 ഭർത്താക്കന്മാരാണ്, നെടുപടി വേണു, ചാരുഹാസൻ, നരേന്ദ്രപ്രസാദ്, പിന്നെ ഭരത് ഗോപി, പി ശ്രീകുമാർ. 5 ഭർത്താക്കന്മാരുമായി ജീവിക്കേണ്ടി വന്ന കഥാഭാഗ്യയായ ഒരു യുവതിയുടെ കഥയാണല്ലോ സൂസന്ന. ആ സെറ്റിൽ ഒരു ദിവസം വാണി വിശ്വനാഥ് ഇവരഞ്ചു പേര് ഭർത്താക്കന്മാരായിട്ട് അവരിക്കുന്ന 5 പേരും ഇരിക്കുമ്പോൾ ചോദിച്ചു, സാർ ഈ സെറ്റിലുള്ളവരെല്ലാം നല്ല വിദ്യാഭ്യാസമുള്ളവരാണല്ലേ? ഞാൻ വെറും പ്രീ ഡിഗ്രിയാണ്, പക്ഷേ എനിക്കിവിടെ ഈ സെറ്റിലുണ്ടായ അനുഭവങ്ങളിൽ നിന്ന് എനിക്ക് തോന്നുന്നു ഈ മഹാരഥന്മാരായ നിങ്ങൾ 5 പേരെക്കാളും സംസ്കാരമുള്ളത് എനിക്കാണെന്ന് തോന്നുന്നു. അതെന്താ ഈ വാണി വിശ്വനാഥ് അങ്ങനെ പറഞ്ഞതെന്ന് ശ്രീകുമാറിന് പിടികിട്ടിയില്ല, പി ശ്രീകുമാറായിട്ടും പിടികിട്ടിയില്ല. അങ്ങനെ ഇങ്ങനെ ആലോചിച്ചു എന്തായിരിക്കാം കാര്യം എന്നാലോചിച്ചു. ഒടുവിൽ അദ്ദേഹം ഓരോരുത്തരെയും വിലയിരുത്തി നോക്കി. ഇപ്പോൾ ചാരുഹാസൻ കമലഹാസൻ്റെ ചേട്ടനാണ്, അദ്ദേഹം നിർമ്മാതാവാണ്, സംവിധായകനാണ്, വലിയ നടനാണ്, അദ്ദേഹത്തെക്കുറിച്ചായിരിക്കില്ല വാണി പറഞ്ഞത്. നെടുപിടി വേണു, ഹേയ് വേണു ഒരിക്കലും അങ്ങനെ ഒരു കൂതറയല്ലല്ലോ. ഭരത് ഗോപി ആവശ്യത്തിന് സംസാരിക്കുകയും ആവശ്യത്തിന് മാത്രം ഇടപഴകുകയും ചെയ്യുന്ന മനുഷ്യനാണ്, അദ്ദേഹം ആയിരിക്കില്ല. പിന്നെ രണ്ടുപേരുള്ളത് ഞാനും പ്രസാദുമാണ്. പ്രസാദ് എന്തോ ബാണിയോട് മോശമായി പെരുമാറി എന്ന് തോന്നി. ഈ പി ശ്രീകുമാറിന് ദേഷ്യം വന്നാൽ കണ്ണ് കാഴ്ചയില്ലാതെ അങ്ങനെയാവും. അതെനിക്ക് അനുഭവമുള്ളതാണ്, കാരണം ഞാനും പുള്ളിയും കൂടെ ഒരിക്കലും രാഷ്ട്രീയം പറഞ്ഞ് എനിക്കറിയാം. കാറിനകത്തുനിന്ന് തുള്ളിച്ചാടി തല പോയി കാറിൻ്റെ മേളിലൊക്കെ തട്ടി അത്ര ദേഷ്യപ്പെടും, ക്ഷിപ്രകോപിയാണ് ശ്രീകുമാരേട്ടൻ. ശ്രീകുമാരേട്ടൻ ഈ വാണി വിശ്വനാഥ് പറഞ്ഞ കാര്യങ്ങൾ തന്നെ ആലോചിച്ചുകൊണ്ടേയിരുന്നു. വൈകുന്നേരം പി ശ്രീകുമാറും നരേന്ദ്രപ്രസാദും അടക്കമുള്ളവർ വണ്ടിയിൽ തിരിച്ച് ലൊക്കേഷനിൽ നിന്ന് വീട്ടിലേക്ക് പോകുമ്പോൾ ഒരു വിജനമായ സ്ഥലത്തെത്തിയപ്പോൾ ശ്രീകുമാരേട്ടൻ ഡ്രൈവറോട് പറഞ്ഞു, വണ്ടി നിർത്ത്. അപ്പോൾ പ്രസാദ് സാറ് ചോദിച്ചു, ശ്രീകുമാറിനെന്താ ഒന്നിന് പോകണോ എന്ന് ചോദിച്ചു. ഒന്നും മിണ്ടാതെ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് പറഞ്ഞു, പ്രസാദ് ഇറങ്ങി, എനിക്ക് സൗകര്യമില്ല എന്ന് നരേന്ദ്രപ്രസാദ് പറഞ്ഞു. കാരണം പ്രസാദിൻ്റെ കാറിൽ നിന്ന് ഇറങ്ങാൻ പറഞ്ഞപ്പോൾ എനിക്ക് സൗകര്യമില്ല എന്ന് പറഞ്ഞു. താനാരാ പോലീസോ എന്ന് ചോദിച്ചു. പറഞ്ഞു തീരുന്നതിന് മുമ്പ് പ്രസാദ് സാറിൻ്റെ ഉടുപ്പിലൊക്കെ പേടിച്ച് വലിച്ച് കാറിൽ നിന്ന് പുറത്താക്കി. എന്നിട്ട് പി ശ്രീകുമാർ ചോദിച്ചു, താൻ ഇത്ര ബോറിനാണെന്ന് ഞാൻ അറിഞ്ഞിട്ടോ, മറ്റവനെ മറിച്ചവനെ എന്നൊക്കെ പറഞ്ഞു തിരിച്ച് കാറിലേക്ക് തള്ളിക്കയറ്റിട്ട് പറഞ്ഞു, താൻ യാത്ര ചെയ്യുന്ന കാറിൽ ഞാൻ യാത്ര ചെയ്യില്ല. നെടുപടി പി ശ്രീകുമാർ അവിടെ ഇറങ്ങി നിന്നിട്ട് കാറ് പൊയ്ക്കൊള്ളാൻ പറഞ്ഞു. അദ്ദേഹം ആട്ടോ എന്തോ പിടിച്ച് വിട്ടിപ്പോയി. എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലായില്ല. പോകുന്നതിന് മുമ്പായിട്ട് വീണ്ടും ഒന്നുകൂടി നരേന്ദ്രപ്രസാദിനോട് പറഞ്ഞു, ഞാനും നീയായിട്ടുള്ള ബന്ധം ഇതാ ഇവിടെ അവസാനിച്ചു. പ്രസാദ് സാർ ഒന്നും മിണ്ടിയില്ല, വല്ലാതായി വണ്ടി വിട്ടു പോയി. പിറ്റേ ദിവസം രാവിലെ ലൊക്കേഷനിൽ വന്ന നരേന്ദ്രപ്രസാദ്
ശിവമാർ ഏട്ടൻ്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ശ്രീ നീ എന്നോട് പിണങ്ങരുത്, ഒരു തമാശയ്ക്ക് ഞാൻ ചെയ്തതാണ്. മദ്യപിച്ച് ലക്ക് കെടുമ്പോൾ ഞാൻ ചിലപ്പോൾ ഇതുപോലുള്ള ചെറിയ കുസൃതികൾ കാണിക്കാറുണ്ട്. എന്ന് വെച്ച് ഞാനൊരു മൃഗമല്ല, ഞാൻ നല്ലവനെന്ന് പറയില്ല, ഒരു ശരാശരിക്കാരൻ കാണിക്കുന്ന വൃത്തികേടുകളെല്ലാം ഉള്ളൊരു മനുഷ്യനാണ് ഞാൻ. ഞാൻ വാണിയോട് മാപ്പ് പറയാം. അപ്പോൾ ശ്രീമാരേട്ടൻ്റെ മനസ്സലിഞ്ഞു. അദ്ദേഹം പറഞ്ഞു, വേണ്ട, ഇനി അതുകൂടി പറഞ്ഞ് ചളകോളമാക്കണ്ട. അവിടെ അവസാനിച്ചു ആ പ്രശ്നം, അവിടെ അവസാനിച്ചു. പക്ഷേ പ്രസാദ് സാറുമായിട്ടുള്ള ബന്ധം ശിവമാരേട്ടൻ അവിടെ അവസാനിപ്പിച്ചു. അത് കഴിഞ്ഞാണ് വേണു നാഗവള്ളിയുടെ ആയിരപ്പുറയുടെ ലൊക്കേഷൻ ആലപ്പുഴയിൽ ഷൂട്ടിംഗ് നടക്കുകയാണ്. മധു സാറുമായിട്ട് പി ശ്രീകുമാർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കാറിൽ പ്രസാദ് സാറ് വന്നിറങ്ങി, അതിൽ അഭിനയിക്കുന്നുണ്ടല്ലോ. വന്ന പാടെ മധു സാറിൻ്റെ മുന്നിൽ വെച്ച് ശ്രീകുമാരേട്ടൻ്റെ കാലിൽ തൊട്ട് തൊഴുതിട്ട് പറഞ്ഞു, ഇതെൻ്റെ ഗുരുനാഥനാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇതെൻ്റെ ഗുരുനാഥനാണ് എന്ന് പറയുന്ന ആ മനസ്സലച്ചു പ്രസാദ് സാറിൻ്റെ. ശ്രീകുമാരേട്ടൻ അവിടെ വെച്ച് ആ പണക്കം അവസാനിപ്പിച്ചു. ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു മാവേലിക്കരക്കാരൻ ലൊക്കേഷനിൽ വന്നു. അയാൾ വന്ന് രഹസ്യമായിട്ട് പി ശ്രീകുമാറിനോട് പറഞ്ഞു, പ്രസാദ് സാറിൻ്റെ അമ്മ മരിച്ചു, ഒന്ന് പറയണം. അപ്പോൾ പ്രസാദ് സാറിൻ്റെ അമ്മയും പ്രസാദ് സാറുമായിട്ടുള്ള ഒരു അറ്റാച്ച്മെൻ്റ് എന്നുള്ള വലുതാണ്. ശ്രീകുമാരേട്ടൻ അത് പറയാനൊരു ബുദ്ധിമുട്ട്. ശ്രീകുമാരേട്ടൻ വേണു നാഗവള്ളിയോട് പറഞ്ഞു. വേണിച്ചേട്ടൻ പറഞ്ഞു, പ്രസാദ് സാർ മേക്കപ്പ് അഴിക്കൂ, നമുക്ക് മാവേലിക്കര വരെ ഒന്ന് പോകണം. അങ്ങനെ മേക്കപ്പ് അഴിച്ചു വന്ന പ്രസാദ് സാറിനെയും കൊണ്ട് ശ്രീകുമാരേട്ടൻ മാവേലിക്കരയ്ക്ക് കാറിൽ യാത്രയായി. പാതി വഴിയിൽ എവിടെയോ വെച്ച് പറഞ്ഞു, നമ്മൾ പോകുന്നത് പ്രസാദിൻ്റെ അമ്മ മരിച്ചിടത്തേക്കാണ്. കുറച്ച് നേരത്തേക്ക് പ്രസാദ് സാർ ഒന്നും മിണ്ടിയില്ല. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഒരു നിമിത്തം പോലെ എൻ്റെ ജീവിതത്തിൽ പല സമയത്തായി നിങ്ങൾ കയറി വന്നത് ഇതിനാണോ? ശ്രീമാരേട്ടൻ പറഞ്ഞു, എനിക്കറിയില്ല. അദ്ദേഹം പറഞ്ഞതിന് ഒരുപാട് അർത്ഥമുണ്ട്, നിങ്ങൾ ആലോചിച്ചു നോക്കൂ. ഫിലിമോത്സവം നടക്കുന്നിടത്ത് പ്രസംഗം ചേർത്ത് വന്ന് ഞാനൊരു സിനിമ ചെയ്യുന്നു, നീയാണ് തിരക്കഥാകൃത്തെന്ന് പറയുന്നു. തിരക്കഥ എഴുതാൻ പോയി ഇടമലയാറി താമസിച്ചപ്പോൾ രാത്രി ഒറ്റയ്ക്ക് ശ്രീകുമാർ ഉറങ്ങുമ്പോൾ ഒറ്റയ്ക്ക് കിടന്നുറങ്ങാൻ മടിച്ച് പേടിച്ച് വന്ന് ശ്രീകുമാറിനെ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങുന്നു. ഈ സിനിമയിൽ കൊല്ലം തുളസിക്ക് വെച്ചിരുന്ന വേഷം നീയാണ് അഭിനയിക്കുന്നതെന്ന് ശ്രീകുമാരേട്ടൻ പറയുന്നു. അങ്ങനെ അദ്ദേഹം ക്യാമറയുടെ മുന്നിൽ നടനാവും. അത് കഴിഞ്ഞ് സൂസനയുടെ സെറ്റിൽ വാണി വിശ്വനാഥനോട് മോശമായി പെരുമാറിയതിൻ്റെ പേരിൽ കാറിൽ നിന്ന് പിടിച്ചിറക്കി ചീത്ത വിളിക്കുന്നു. അത് കഴിഞ്ഞ് ആയിരപ്പുറയുടെ സെറ്റിൽ വെച്ച് കാലിൽ തൊട്ട് എൻ്റെ ഗുരുനാഥനാണ് ഈ ഇരിക്കുന്നതെന്ന് പറയുന്നു പരസ്യമായി. ഇതാ ഇപ്പോൾ അമ്മ മരിച്ചപ്പോൾ അമ്മയെ മരിച്ചിടത്തേക്ക് മകനെയും കൊണ്ട് പോകുന്നതും ശ്രീകുമാരേട്ടനാണ്. അതാണ് അദ്ദേഹം ചോദിച്ചത്, ഒരു നിമിത്തം പോലെ എൻ്റെ ജീവിതത്തിലേക്ക് പല സമയത്തും നീ കടന്നു വന്നു, ഇതിനാണോ നമ്മൾ തമ്മിലുള്ള ബന്ധമുണ്ടായത് എന്ന് ചോദിച്ചു. ശ്രീകുമാരേട്ടൻ മറുപടി പറഞ്ഞത്, മുൻജന്മ സുഹൃതമായിരിക്കും ചിലപ്പോൾ അത്. നിൻ്റെ കാര്യങ്ങളിൽ ഞാനും എൻ്റെ കാര്യങ്ങളിൽ നീയും ഇടപെടണം എന്നുള്ളത് നേരത്തെ കുറിച്ച് വെച്ചതായിരിക്കാം. അങ്ങനെ അമ്മ മരിച്ച മാവേലിക്കരയിലെ വീട്ടിലേക്ക് രണ്ടുപേരും പോയി. ജീവിതത്തെ ഒരു ആഘോഷമായി കണ്ട ആളാണ് പ്രസാദ് സാറെന്ന് ഞാൻ പറയും. അദ്ദേഹം ഒരു സിനിമാ നടനായില്ലായിരുന്നുവെങ്കിൽ ഈ സ്കൂൾ ഓഫ് ലിറ്ററേച്ചറിലെ ഡയറക്ടറായിരുന്നതിൻ്റെ ശമ്പളവും സൗവർണീയ അല്ലെങ്കിൽ നാടക നാട്യഗ്രഹത്തിൻ്റെയൊക്കെ നാടകത്തിനു വേണ്ടിയും ഒക്കെ ആയിട്ട് അല്ലെങ്കിൽ എഴുത്തും വായനയും ഒക്കെ ആയിട്ട് പ്രസാദ് സാർ കഴിഞ്ഞിരുന്നുവെങ്കിൽ ഇനിയും ഒരുപാട് കാലം ജീവിച്ചിരിക്കുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പ്രസാദ് സാർ സിനിമയുടെ ആഡംബരത്തിൽ വീണുപോയ ഒരു ഹതഭാഗ്യനാണ്. ഒരു എന്താ പറയുക, ഒരു ലിമിറ്റും ഇല്ലാതെ മദ്യപിക്കുന്നതും അതുപോലുള്ള നമ്മൾ പറയാൻ പാടില്ലാത്ത പല വിഷയങ്ങളിലും കടന്നു കയറി പ്രസാദ് സാർ സ്വയം ജീവിതം അവസാനിപ്പിച്ചു എന്ന് ഞാൻ പറയും. അദ്ദേഹത്തിന് രണ്ട് പെൺമക്കൾ, സുന്ദരിയായ നല്ല സ്വഭാവമുള്ള ഒരു ഭാര്യയും ഉണ്ടായിരുന്നു. പ്രസാദ് സാർ പോയതിൻ്റെ ഷോക്കായിരിക്കണം, കുറച്ച് ദിവസം കഴിയുമ്പോൾ നന്ദ എന്നാണ് അവരുടെ പേരെന്ന് ഞാൻ ഓർക്കുന്നു, അവരും ഈ ലോകം വിട്ടുപോയി. രണ്ട് പെൺമക്കൾ എനിക്ക് തോന്നുന്നു രണ്ടുപേരും ഇപ്പോൾ വിദേശത്തെവിടെയുമാണ്. അനാഥമായി മാവേലിക്കരയിലെ കുടുംബ വീട്ടിൽ പ്രസാദ് സാറും ഭാര്യയും അന്തിയുറങ്ങുന്നു. തീർച്ചയായിട്ടും സിനിമയിൽ ഞാൻ ബഹുമാനിച്ച, വായനയുടെ ലോകത്ത് നിന്ന് ഒരുപാട് വായിക്കാനുള്ള എനിക്ക് അവസരങ്ങൾ ഉണ്ടാക്കി തന്ന, നല്ല ചിന്താശീലങ്ങളുള്ള നല്ല മനുഷ്യനായിരുന്നു. ഇപ്പോൾ ശ്രീകുമാരേട്ടൻ പറഞ്ഞ പല വീക്ക്നെസ്സുകളും ഉണ്ടായിരുന്നുവെങ്കിലും
ഞാൻ വർക്ക് ചെയ്ത ഒരു സിനിമയുടെ സെറ്റിലും എനിക്ക് പ്രസാദ് സാറുമായിട്ട് പിണങ്ങേണ്ടിയേ വന്നിട്ടില്ല. അത്രയും ഇഷ്ടമായിരുന്നു എനിക്ക് പ്രസാദ് സാറിനെ, പ്രസാദ് സാറിനെ എന്നെയും. ആ വലിയ കലാകാരൻ ഒരുപാട് കാലം ഇനിയും ഇവിടെ ജീവിക്കേണ്ടതായിരുന്നു. വിധി ആ നിയോഗം നൽകിയില്ല. പ്രസാദ് സാറിന് അദ്ദേഹത്തിൻ്റെ ആത്മാവിന് പുണ്യം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.